വെൽക്കം ബാക്ക്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫാമിലത്തെ പന്നിക്കുഞ്ഞുങ്ങളുടെ വിശേഷങ്ങളാണ്. അതായത് നമ്മുടെ ദേശീയ ഇനത്തിൽപ്പെട്ട നമ്മുടെ പന്നിക്കുഞ്ഞുങ്ങളുടെ, അതുപോലെ തന്നെ ഒരു പന്നിക്കുഞ്ഞിനെ നമ്മൾ ചെറുതായിട്ട് ഗ്രില്ല് ചെയ്യുന്നതിന്റെ ഒരു വീഡിയോ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ചെറിയ ടീസറും കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പുറകിൽ കാണുന്നതാണ് നമ്മുടെ പുതിയ ഹൈടെക് മാതൃകയിൽ നല്ലൊരു അടിപൊളി പശുത്തൊഴുത്തിന്റെ ഒരു ചെറിയൊരു ഭാഗമാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഫാമിന്റെ പുതിയ വർക്കുകളുടെയും അതുപോലെ തന്നെ ഫാമിലത്തെ പുതിയ ഷെഡിന്റെ എല്ലാ ഡീറ്റെയിൽസും ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു അടിപൊളി വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ പുതിയ സംരംഭകർക്കൊക്കെ എങ്ങനെയാണ് ഒരു പശുത്തൊഴുത്ത് പണിയേണ്ടതെന്നും അതുപോലെ തന്നെ എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്നതിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അടിപൊളി വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ നേരെ നമ്മുടെ ഫാമിലത്തെ പന്നിക്കുഞ്ഞുങ്ങളുടെ വിശേഷങ്ങളിലേക്ക് കിടക്കും. നേരെ വീഡിയോ ഇട്ടുമല്ലോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ദേശീയ ഇനത്തിൽപ്പെട്ട ഒരു പന്നിയുടെ മെയിലാണ്. ആൾ പതുക്കെ കൂട്ടിൽ നിന്നും പുറത്ത് ചാടിയതാണ്. ആ സമയത്ത് ഞാൻ പതുക്കെ ഒരു കയറിട്ട് പിടിച്ചതാണ്. സംഭവം എന്താ വെച്ചാൽ ആൾ അത്ര അപകടകാരിയൊന്നുമില്ല, പക്ഷേ ഇവർ കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ കാട്ടുപന്നികളുടെ സ്വഭാവം കാണിക്കുക. അതുകൊണ്ടാണ് ഞാൻ കയറിട്ട് പിടിച്ചിരിക്കുന്നത്. ഇനി പതുക്കെ കൂട്ടിൽ കയറ്റാനുള്ള ശ്രമമാണ് കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഇവർ ഭയങ്കരമായിട്ട് ഓടും. നമ്മുടെ സാധാ പന്നികളുടെ പോലെയല്ല, ഒരു കാട്ടുപന്നികളുടെ പോലെ തന്നെയുള്ള എല്ലാ വീറും വാശിയും കാണിച്ചുകൊണ്ടാണ് ഇവരുടെ എല്ലാ പെർഫോമൻസുകളും. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. എങ്കിലും ഇവൻ എന്നെ ഉപദ്രവിക്കില്ലെങ്കിൽ പോലും നമുക്ക് ഇവരെ കൈകാര്യം ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മറ്റുള്ള പന്നികളെ പോലെയല്ല, ഭയങ്കര ആരോഗ്യമുള്ളൊരു ബ്രീഡാണ്. അപ്പോൾ അവൻ്റെ സ്വയം ഇഷ്ടത്തിന് കയറുകയല്ലാതെ നമുക്ക് പിടിച്ച് കയറ്റുക എന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് നാടൻ ഇനത്തിൽപ്പെട്ട പന്നികളായതുകൊണ്ട്. അപ്പോൾ നമ്മൾ പതുക്കെ അവനെ ഒന്ന് കഴുത്തിൽ കയറിയിട്ട് ലോക്ക് ചെയ്തതുകൊണ്ട് അവൻ ഒതുങ്ങി പെട്ടെന്ന് തന്നെ കൂട്ടിൽ കയറി. അല്ലെങ്കിൽ നമുക്ക് ഈ ലോകം മുഴുവൻ അവൻ്റെ പിന്നാലെ ഓടി നടക്കേണ്ടി വരും. അത്രയും ഫാസ്റ്റായിട്ട് നമ്മുടെ ഈ ദേശീയ ഇനത്തിൽപ്പെട്ട പന്നികളെല്ലാം ഓടി മറിയാൻ സാധ്യതയുണ്ട്. ശരിക്കും കാട്ടുപന്നികളുടെ ഒരു ബ്രീഡിനെ പോലെ തന്നെയാണ് കാഴ്ചയിൽ. ശരിക്കും കാട്ടുപന്നിയോട് സാദൃശ്യമുള്ളൊരു ബ്രീഡ് തന്നെയാണ് നമ്മുടെ ദേശീയ ഇനത്തിൽപ്പെട്ടത്. നമ്മുടെ കാട്ടുപന്നിയുമായിട്ട് ക്രോസ് ചെയ്തെടുത്തിട്ടുള്ളൊരു ബ്രീഡ് തന്നെയാണ് നമ്മുടെ ദേശീയ ബ്രീഡുകൾ. അതുപോലെ തന്നെയാണ് അവരുടെ സ്വഭാവ രീതിയും. മറ്റുള്ള ദേശീയ പന്നികൾ വളരെയധികം ഉപദ്രവകാരികളാണെങ്കിലും ഇവൻ അത്ര ഉപദ്രവകാരിയല്ല എന്നെ സംബന്ധിച്ചിടത്തോളം. എങ്കിലും പരിചയമില്ലാത്തവരൊക്കെ ചെയ്യുകയാണെങ്കിൽ ഉപദ്രവിക്കാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ ഞാൻ സ്ഥിരമായിട്ട് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ആൾ എൻ്റെ അടുത്ത് കൂളാണെങ്കിലും കൂടിന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവരവരുടെ തനി സ്വഭാവം കാണിക്കുക. അതുകൊണ്ടാണ് ഞാൻ പതുക്കെ ഒരു കയറെടുത്തിട്ട് അവനെ കഴുത്തിലിട്ട് പിടിച്ചത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പരിചയമില്ലാത്തവരാണെങ്കിൽ ഈ കഴുത്തിൽ നിന്ന് ഊരാൻ പോകുമ്പോഴേക്ക് നമുക്ക് അടി കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. ദേശീയ ഇനത്തിൽപ്പെട്ട നമ്മുടെ പന്നിയുടെ മെയിലാണ് കേട്ടത്. അപ്പോ ശരിക്കും കാട്ടുപന്നിയുടെ ഒരു ബ്രീഡിന്റെ അതേപോലെ തന്നെയാണ്. ഇറച്ചിയാണെങ്കിൽ അത് വളരെ റെഡ് കളർ ഡെലീഷ്യസ് ആയിട്ടുള്ള മീറ്റാണ് കേട്ടോ. ഭയങ്കര സ്കിന്നൊക്കെ ഭയങ്കര തൊലിക്കനം വളരെ കുറവാണ്. അകത്തിറച്ചിയാണ് കൂടുതൽ കേട്ടോ. ആള് ഭയങ്കര കൂളായിട്ടുള്ള ബ്രീഡാണ്. ഇത് നമ്മുടെ ദേശീയുടെ മെയിലാണ്. ഈ മെയിൽ നമ്മൾ കട്ട് ചെയ്യാനുള്ളതല്ല, പക്ഷെ ഇതിന്റെ കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തിയിട്ട് ഇതിനെ ബ്രീഡ് ചെയ്യണം. നമ്മുടെ മെയിലാണ് എടുത്ത് നമ്മുടെ ബ്രീഡ് ചെയ്യുന്നത് ഇവനെ കൊണ്ടാണ്. അപ്പൊ ഇവനെ കൊണ്ട് ബ്രീഡ് ചെയ്തിട്ടാണ് നമ്മൾ കുഞ്ഞുങ്ങളെ ഉത്പാദിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഭയങ്കര പെറ്റായിട്ടുള്ള നമ്മുടെ ദേശീയ മെയിലാണിത്. ആള് പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ ആളുകൾക്ക് നമുക്ക് പേടിയൊക്കെ തോന്നുമെങ്കിലും അത്ര പ്രശ്നക്കാരനൊന്നല്ല. നമ്മളുടെ അടുത്ത് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ശരിക്കുള്ള നല്ല ദേശീയ മീനുകളൊക്കെ, വേറെ ദേശീയ മീനുകളൊക്കെ നമ്മുടെ ഉണ്ടായിരുന്നു. ആളുകളൊക്കെ ഒരുപാട് ഉപദ്രവിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവൻ അങ്ങനെയൊന്നുമല്ല. ഇവൻ ആള് ഭയങ്കര കൂളാണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൈകാര്യമൊക്കെ ചെയ്യാം. അപ്പോൾ ദേശിയുടെ ഇറച്ചിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീറ്റാണ് ദേശിയുടെ മീറ്റ് കേട്ടോ. അപ്പോൾ നല്ല റെഡ് മീറ്റാണ് ദേശിയുടെ. അകത്തിറച്ചി മാത്രമായിരിക്കും കൂടുതലായിട്ടുള്ളത്. പുറത്തിറച്ചി എന്ന് പറഞ്ഞാൽ തൊലിപ്പുറം വളരെ കട്ടി കുറവാണ് കേട്ടോ. ഓക്കെ, ഇവനിപ്പോ ഏകദേശം 2 വയസ്സ് പ്രായമായിട്ടുള്ള നമ്മുടെ ദേശീയ മെയിലാണിത്. അപ്പൊ ആള് ഭയങ്കര ആക്റ്റീവാണ്. കണ്ടില്ലേ ഈ ഹെയർ തന്നെ കണ്ടില്ലേ? മറ്റുള്ള പന്നികളെ അപേക്ഷിച്ച് ഇങ്ങനെയല്ല അവരുടെ ഹെയർ. മറ്റുള്ള പന്നികൾ ഇങ്ങനെയല്ല, വളരെ കട്ടി കൂടിയിട്ടുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹെയർ തന്നെയാണ് അവരുടെ കേട്ടോ. അതുപോലെ തന്നെ മറ്റുള്ള പന്നികളുടെ പോലെയല്ല, അവർക്ക് അസുഖങ്ങളൊക്കെ വളരെ കുറവാണ്. ഇതിപ്പോ നമ്മുടെ കയ്യിലുള്ള നമ്മുടെ ബ്രീഡ് ചെയ്യിക്കുന്നത് നമ്മുടെ മെയിലാണ്. ഇവനെ കൊണ്ടാണ് നമ്മളിപ്പോ നമ്മുടെ ഫീമെയിൽസിനൊക്കെ ചവിട്ടിക്കാറ്. അപ്പൊ ആള് ഭയങ്കര കൂളാണ്. ഇപ്പൊ ഏകദേശം ഒരു 120 കിലോ ശരീരഭാരം തോന്നിക്കുന്നുണ്ട് കേട്ടോ അവന്. ഇപ്പൊ നമ്മളങ്ങനെ നോക്കിയിട്ടില്ല അവന്റെ. പക്ഷെ ആള് അതിന് ശല്യക്കാരനൊന്നല്ല. വാലൊക്കെ കണ്ടാൽ തന്നെ അറിയാം. മറ്റുള്ള പന്നികളെ അപേക്ഷിച്ചിട്ടൊക്കെ വാല് ഹെയർ കുറവാണ് മറ്റുള്ള പന്നികൾക്ക്. ഇവന്റെ വാലൊക്കെ നല്ല തിക്കായിട്ടുള്ള, നല്ല വലിയ ഹെയറുള്ള, നല്ല മനോഹരമായിട്ടുള്ള വാലാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീറ്റാണ്. നമ്മുടെ ഫാമിൽ ഒരുപാട് പേര് ചോദിച്ചു വരാറുള്ള മീറ്റാണ്. നമ്മള് കിലോന് 400 രൂപയാണ് നമ്മുടെ ദേശീയ പോർക്കുകളുടെ ഇറച്ചിക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ നല്ല റെഡ് കളറ്, നല്ല അടിപൊളി മീറ്റ്. അതായത് നമ്മുടെ ബീഫ്
അതേപോലെയുള്ള ഇറച്ചിയൊക്കെ മാറിയിരിക്കും നമ്മുടെ ദേശീയ പോർക്കിന്റെ ഇറച്ചി കഴിച്ചു കഴിഞ്ഞാൽ. ഒരു വട്ടം ദേശീയ പോർക്കിന്റെ ഇറച്ചി കഴിച്ച് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. അത്രയും ടേസ്റ്റിയാണ് നമ്മുടെ ദേശീയ പോർക്കിന്റെ ഇറച്ചി കേട്ടോ. അത്രയും ഒരു പ്രത്യേകതയുള്ള ഒരു ഇറച്ചിയാണ് നമ്മുടെ ദേശിയുടെ. അപ്പോ നമ്മുടെ കേരളത്തിൽ തന്നെ അധികം ആരും ഇത് ചെയ്യുന്നില്ല. നമ്മുടെ ഫാമിലാണ് കൂടുതലായിട്ടും നമ്മളെ ദേശീയനെ കുറിച്ചിട്ട് നമ്മൾ കണ്ടിട്ടുള്ളൂ. പിന്നീട് നമ്മുടെ മണ്ണുത്തി യൂണിവേഴ്സിറ്റിയിലാണ് നമ്മുടെ ദേശീയ പോർക്കിനെ ഭയങ്കര വലിയ രീതിയിൽ വളർത്തുന്നത്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് കുഞ്ഞിനെടുത്ത് വളർത്തിയിട്ടുള്ളതാണ് കേട്ടോ നമ്മുടെ ദേശീയ പോർക്കിന്റെ. അപ്പോ ഇതാണ് നമ്മുടെ ഫാമിലത്തെ നമ്മുടെ ദേശീയ പോർക്കിന്റെ മെയില്, നമ്മുടെ അപ്പു. കണ്ടില്ലേ, ആ ഒരു അലമ്പൂല, നമ്മുടെ കൂടെ തന്നെ വന്നോളൂ. എന്നാലും നമ്മൾ കയറൊന്നും ഇടാൻ സമ്മതിക്കില്ല കേട്ടോ. കയറൊക്കെ ഇടാണ്ട് തന്നെ നമ്മുടെ കൂടെ വരും ആള്. പക്ഷെ കയറൊക്കെ ഇടുകയാണെങ്കിൽ ആള് അവന്റെ ബലം കാണിക്കും. എങ്കിലും ആള് നമ്മളുടെ അടുത്ത് അത്ര വലിയ പ്രശ്നക്കാരനോ നമ്മളെ തട്ടാൻ വരിക, നമ്മളെ കുത്താൻ വരിക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ആള് കൂളായിട്ട് നമ്മുടെ ഒപ്പം തന്നെ നിൽക്കൂട്ടോ. അപ്പൊ ഇത് നമ്മുടെ ചെറുത്തില് കുഞ്ഞിലെ തൊട്ട് നമ്മുടെ അടുത്ത വാതിയുള്ള കുഞ്ഞായതുകൊണ്ടാണ് നമ്മുടെ അടുത്തൊരു പ്രശ്നങ്ങളും ഇല്ലാണ്ട് വളരെ കൂളായിട്ട് നിൽക്കുന്നത് കേട്ടോ. പക്ഷെ വേറെയുള്ള പോർക്കുകളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മളെ തട്ടിയിടാനും അതുപോലെ ഉപദ്രവിക്കാനൊക്കെ സാധ്യതയുണ്ട് ദേശീയ പോർക്കുകളുടെ. ഇവ നമ്മുടെ കുഞ്ഞില് നമ്മൾ തൊട്ട് ഇവിടെ എടുത്ത് വളർത്തിയത് കൊണ്ട് മാത്രമാണ് ഇത്രയും ഫ്രണ്ട്ലി ആയിട്ട് ഇത്രയും കൂളായിട്ട് നമ്മുടെ ഒപ്പം നിൽക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഒന്നും ഇങ്ങനെ വന്ന് നിൽക്കില്ല. മറ്റുള്ള പോർക്കുകളാണെങ്കിൽ തന്നെ വളരെ വൃത്തികേടായ രീതിയിലാണ് ഇവരുടെ ഭക്ഷണ രീതിയാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ ഇവര് ഭക്ഷണം കഴിക്കുന്നത് തൊട്ട് ഇവരുടെ മോഷൻ, അതായത് ഇവരുടെ വേസ്റ്റ് വരെ ഒരു കൃത്യം ഒരു ഭാഗങ്ങളിൽ മാത്രമേ ചെയ്യാറുള്ളൂ. ആ ഒരു പോർഷൻ മാത്രം അതിന് വേണ്ടി നമ്മൾ ബാത്റൂം പോലെ യൂസ് ചെയ്യുന്ന ഒരു ബ്രീഡാണ് നമ്മുടെ ദേശി. അത്രയും വൃത്തിയുള്ള ഒരു ബ്രീഡ് കൂടിയാണ് നമ്മുടെ ദേശി. പന്നികളെ കുറിച്ച് നമ്മൾ സ്വതവേ പറയുമ്പോൾ വളരെ വൃത്തിയില്ലാത്തൊരു ബ്രീഡ് എന്നാണ് പറയുക. പക്ഷെ നമ്മുടെ ദേശീയ പന്നികളെ കുറിച്ച് പറയുകയാണെങ്കിൽ കൃത്യം ഒരു പൊസിഷനിൽ മാത്രമാണ് അവർ മൂത്രം വയ്ക്കുക, കൃത്യം ഒരു പൊസിഷനിൽ മാത്രമാണ് അവരെ കാഷ്ടം ഇടുക. അത്രയും ക്ലീനായിട്ട് നോക്കാൻ ശരീരത്തിൽ അങ്ങനെ നോക്കുന്ന ഒരു ബ്രീഡാണ് നമ്മുടെ ഈ ദേശീയ പോർക്ക്. ഓക്കെ, ഇത് നമ്മൾ മുമ്പ് കണ്ട നമ്മുടെ ദേശീയ മെയിലിൻ്റെ കുഞ്ഞാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. ഇതുപോലത്തെ കുഞ്ഞുങ്ങളെയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീറ്റാണ്. കാഴ്ചയിൽ നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും ശരിക്കും കാട്ടുപന്നിയോട് സാദൃശ്യമുള്ളൊരു ബ്രീഡാണ്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ബ്രീഡിങ്ങിന് യൂസ് ചെയ്യുന്നത് നമ്മുടെ ദേശീയ മെയിൽ കേട്ടോ. വളരെ ഹെവി ആയിട്ടുള്ളൊരു മെയിലാണ്. നമുക്ക് ഇവിടെ 2 വർഷത്തെ വളർച്ചയാണ് ഈ കാണുന്നത് കേട്ടോ ദേശീയ മെയിലുകളുടെ. അപ്പോൾ ഇത് നമ്മുടെ ദേശീയ മെയിലും അതിൻ്റെ കുഞ്ഞും തമ്മിൽ പരസ്പരം ഇവർക്ക് മെയിലുമാണ്. ഇവർ 2 പേരും ആണുങ്ങളായതുകൊണ്ട് തന്നെ ഇവർ പരസ്പരമുള്ള അവരുടെ ആ ദേഷ്യം പ്രകടിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. പരസ്പരം ചുണ്ടും കൂട്ടിയിടിപ്പിച്ചുകൊണ്ട് നമ്മുടെ തുപ്പൽ പോലുള്ളൊരു സംഭവം പുറപ്പെടുവിച്ചുകൊണ്ടാണ് അവർ പരസ്പരം അവരുടെ ദേഷ്യം കാണിക്കുക ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അവർ തല്ലിടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ദേഷ്യമാണ് അവർ പരസ്പരം വെച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പന്നിക്കുഞ്ഞുങ്ങളുടെ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ലിജോ സൈനിങ് ഓഫ്.